വാട്ടർ ടാങ്കിലേക്ക് വെള്ളം കയറുന്ന 1 ഇഞ്ചിൻ്റെ പൈപ്പ് തേങ്ങ വീണ് പൊട്ടിയിട്ടുണ്ട്. പൊട്ടിയ ഭാഗം ഞാൻ മുറിച്ചു മാറ്റിയിട്ടുണ്ട്. ഈ കഷ്ണമാണ് ഞാൻ മുറിച്ചു മാറ്റിയ പൊട്ടിയ കഷ്ണം. ഈ പൊട്ടിയ പൈപ്പ് എങ്ങനെ ശരിയാക്കാം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായും കാണുക. വീഡിയോ മുഴുവനായും കാണുകയാണെങ്കിൽ നിങ്ങൾക്കും ഇതുപോലെ തന്നെ പൊട്ടിയ പൈപ്പുകൾ റെഡിയാക്കാവുന്നതാണ്. നമ്മൾ മുറിച്ചു മാറ്റിയ പൈപ്പിൻ്റെ കഷ്ണത്തേക്കാൾ 2.5 ഇഞ്ച് കൂടുതൽ നീളത്തിൽ ഒരു പൈപ്പിൻ്റെ കഷ്ണം നമ്മൾ മുറിച്ചെടുക്കേണ്ടതുണ്ട്. പിന്നെ നിങ്ങൾ ഇതുപോലെയുള്ള വീഡിയോകൾ തുടർന്ന് ലഭിക്കാനായി ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കാൻ മറക്കരുത്. ഇപ്പോൾ നമ്മുടെ കട്ട് ചെയ്യൽ കഴിഞ്ഞു. ഇതുപോലെയാണ് നമ്മൾ കട്ട് ചെയ്ത് എടുക്കേണ്ടത്. അതിനുശേഷം നമുക്ക് പൈപ്പ് ചൂടാക്കി 2 ഭാഗത്തും കപ്ലിങ് ഉണ്ടാക്കിയെടുക്കണം. ഒരു ഭാഗത്ത് 2.5 ഇഞ്ച് നീളത്തിലും മറ്റേ ഭാഗത്ത് 1.5 ഇഞ്ച് നീളത്തിലുമാണ് നമ്മൾ കപ്ലിങ് ഉണ്ടാക്കിയെടുക്കേണ്ടത്. ഇനി നമുക്ക് ഇതിന്മേലുള്ള പെയിൻ്റൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് എടുക്കേണ്ടതുണ്ട്. വീഡിയോയിൽ കാണുന്നത് പോലെ സോൾവെൻറ്റ് ഒന്ന് തേച്ച് കൊടുത്ത് നമുക്ക് ഒരു തുണി ഉപയോഗിച്ച് തുടച്ചാൽ ഇത് പോകും. ഇപ്പോൾ നല്ല രീതിയിൽ ഇത് വൃത്തിയായിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ മറ്റേ ഭാഗവും ചെയ്യുക. ഇപ്പോൾ 2 ഭാഗവും നല്ല രീതിയിൽ ക്ലീൻ ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ജോയിൻറ്റ് ചെയ്തെടുക്കാൻ എടുത്ത ആ ചെറിയ കഷ്ണം പൈപ്പും നമുക്ക് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഇനി നമുക്ക് പൈപ്പിൻ്റെ 2 എൻഡിലും നല്ല രീതിയിൽ തന്നെ സോൾവെൻറ്റ് തേച്ച് കൊടുക്കുക. കുറച്ച് കൂടുതൽ നമ്മൾ തേച്ച് കൊടുക്കണം. എന്നാലേ നമുക്ക് നല്ല രീതിയിൽ ഇത് ഒട്ടിച്ചെടുക്കാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ പൈപ്പിൻ്റെ കപ്ലിങ്ങിൻ്റെ ഉള്ളിലും നല്ല രീതിയിൽ തന്നെ സോൾവെൻറ്റ് തേച്ച് കൊടുക്കണം. ഇനി നമുക്ക് പൈപ്പ് ഒട്ടിച്ചെടുക്കാം. മുകളിലേക്ക് പൈപ്പ് കയറ്റി നേരെ താഴത്തേക്ക് പാകത്തിന് ഇറക്കിയാണ് നമ്മൾ ഇത് ഒട്ടിച്ചെടുക്കുന്നത്. വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ചെയ്യുക. ഇനി നമുക്ക് ഒരു തുണി കഷ്ണം ഉപയോഗിച്ച് നല്ല രീതിയിൽ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇതുപോലെയാണ് പൊട്ടിയ പൈപ്പുകൾ നമ്മൾ ജോയിൻറ്റ് ചെയ്യേണ്ടത്. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ അവസാനിക്കുന്നു. വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി.